Hello friends, welcome to Achu food and vlog. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു ട്രാവൽ വ്ളോഗ് ആയിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണണമെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിലും എന്തായാലും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാൽ തന്നെ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. ഇപ്പോൾ പോകുന്ന സ്ഥലം ഏകദേശം കുറേ ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. താമരശ്ശേരി ചുരത്തിലേക്ക് പോകുന്നത് വയനാടിൽ നിന്ന് കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്കും പോകുന്ന ഒരുവിധം എല്ലാവർക്കും സ്ഥലം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ മഴയൊന്നുമില്ലാത്തൊരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. മഴക്കാർ വരില്ല, അപ്പോൾ നല്ലൊരു തെളിഞ്ഞൊരു ആകാശമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ട് തന്നെ പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഒരു മലയോര പ്രദേശങ്ങളിലേക്ക് പോകാമെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം വയനാടിൻ്റെ ഒരു ഫീലിങ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വയനാട്ടിലേക്ക് പോകുകയെന്ന് അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു മലയോര പ്രദേശത്തേക്ക് പോകാമെന്ന് അങ്ങനത്തെ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ടായിരുന്നു പോകുന്ന വഴിയിലൂടെ തന്നെ. പോകുന്ന വഴി തന്നെ നമുക്ക് കുറേ മലകളും കാടുകളൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിന്. നമ്മൾ സിറ്റി വിട്ടിട്ട് തന്നെ നമ്മളൊരു മലയോര പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ എങ്ങനെയൊക്കെയാണ് കാഴ്ചകളുണ്ടാകുക അതുപോലെ തന്നെ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ താമരശ്ശേരി ചുരത്തിലേക്ക് എത്താൻ മുമ്പ് തന്നെ ഒരു വയനാടിൻ്റെ ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു ആ പോകുന്ന വഴിയിലൊക്കെ. കാരണം നല്ലൊരു അത്രയും എന്താ പറയുക ഒരു പ്രകൃതിദത്തമായതും നല്ലൊരു എന്താ പറയുക തണുപ്പും നമ്മൾ പെട്ടെന്ന് വയനാട്ടിലേക്ക് എത്തിയോ അങ്ങനത്തെ ഒരു ഫീലിങ്സ് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം നമ്മൾ അങ്ങോട്ടേക്ക് വയനാട്ടിലേക്ക് പോകുമ്പോൾ വയനാട്ടിലേക്ക് എത്തിപ്പെട്ടോ എന്നൊരു തോന്നൽ നമുക്ക് ഉണ്ടായിട്ടുണ്ടായിന്. പ്രത്യേകിച്ച് ആ ഫീലിങ്സ് തോന്നാൻ കാരണം തന്നെ അത്രയും പ്രകൃതിദത്തമായിരുന്നു. കാരണം കുറേ മലകളും അതുപോലെ തന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും മരങ്ങളെല്ലാം ആയിട്ട് ഒരു മിനി വയനാടെന്നൊക്കെ പറയാം. രണ്ട് ദിവസം മുമ്പ് വരെ ഭയങ്കര മഴയായിരുന്നു. ഇന്ന് കുറച്ച് ആകാശമൊക്കെ നല്ല തെളിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മഴയില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് തന്നെ പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം എത്താനായി. അപ്പം നല്ലൊരു പച്ചപ്പായ സ്ഥലത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ചകളൊന്നും എടുക്കണമെന്നൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. പക്ഷെ പോകുന്ന വഴിയിൽ ഇതൊക്കെ കണ്ടപ്പോൾ പിന്നെ എന്തായാലും എടുക്കാണ്ടിരിക്കാനും തോന്നിയിട്ടില്ല. അങ്ങനെ തന്നെ എടുത്തതായിരുന്നു ഇതൊക്കെ.
നമ്മൾ താമരശ്ശേരി ചുരത്തിലേക്ക് എത്താറായതിൻ്റെ സിഗ്നൽ കിട്ടി. കാരണം മലകളൊക്കെ കാണാൻ തുടങ്ങി. ഇത് പോകുന്ന വഴിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. ഒരു അടിപൊളി കാഴ്ചയായിരുന്നു ഇത്. ശരിക്കും പറഞ്ഞാൽ താമരശ്ശേരി ചുരത്തിൽ എത്താൻ മുമ്പ് തോന്നുന്നു നല്ല നല്ല കാഴ്ചകളുള്ളത്. ഇപ്പം നമ്മളിങ്ങനെ ഒരു മല ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പച്ചപ്പായ ഒരു സ്ഥലം കണ്ടപ്പോൾ നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് വീഡിയോ എടുത്തു തന്നത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ടാവും. നല്ല മലകളും മഞ്ഞുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഇത് അടിപൊളി സ്ഥലത്തോട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ ഒരു ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വേറെ എവിടെയോ എത്തിയ പോലത്തെ ഒരു ഫീലിങ്സ് ആയിരുന്നു ഇതിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ. നമ്മൾ താമരശ്ശേരി ചുരത്തിൻ്റെ കോഴിക്കോട് നിന്ന് പോകുമ്പോഴുള്ള സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് എത്തി. നമ്മളവിടെ എത്തുമ്പം ഏകദേശം വൈകുന്നേരം ഒരു 5 മണി ആയിട്ടുണ്ടായിന്. അപ്പോൾ ചെറിയൊരു മഴക്കാറുണ്ട് എന്നല്ലാതെ മഴ അങ്ങനെ പെയ്യുന്നൊന്നുമില്ല. നല്ല പ്രകൃതിദത്തമായ സ്ഥലം തന്നെയാണ്. മഴ ഇല്ലാത്തതുകൊണ്ട് മാത്രം നമുക്കതൊക്കെ ഇങ്ങനെ ആസ്വദിക്കാൻ കഴിയുന്നത്. നമ്മളവിടെ എത്തുമ്പോൾ വൈകുന്നേരം ആയിനല്ലോ. നമ്മളവിടുന്ന് ചായയും ഒരു മുട്ട ഫ്രൈയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ മുകളിലോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വയനാടിൻ്റെ ഒരു ബോർഡറിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ മഞ്ഞുകളൊക്കെ ഇങ്ങനെ താഴോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. മുകളിലോട്ട് പോകുന്തോറും ഇതുപോലെ നല്ല രസമുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വണ്ടിയൊക്കെ സൈഡിലാക്കിയിട്ട് ഇരിക്കും. നമ്മളിങ്ങനെ താമരശ്ശേരി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല ഗ്രീനിഷ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂസ് ആയിരുന്നു. അതുപോലെ തന്നെ മഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. കാരണം ഈവനിങ് ആയല്ലോ. അപ്പോൾ മഞ്ഞിങ്ങനെ താഴോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ചെറുങ്ങനെ മനസ്സിലാവും ഒരു മൂടൽ പിടിച്ച പോലെ ഉണ്ട് കുറച്ച് ദൂരത്തോട്ടെല്ലാം നോക്കുമ്പോൾ. മഞ്ഞിങ്ങനെ താണു വരും. നമ്മൾ മുകളിലോട്ട് കയറുന്തോറും മഞ്ഞ് നല്ലോണം ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
മുകളിലോട്ട് പോകുന്തോറും മഞ്ഞിങ്ങനെ കൂടി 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 വരുന്നുണ്ട്. അപ്പോൾ ഭയങ്കര മഞ്ഞായിരുന്നു നമ്മൾ പോയ അന്ന്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വ്യൂസ് കാണുമ്പോൾ ആൾക്കാരൊക്കെ വണ്ടിയൊക്കെ സൈഡിലാക്കിയിട്ട് ഇങ്ങനെ നിർത്തിയിട്ട് കാണും. അപ്പോൾ ഒരു പ്രത്യേകതരം ഒരു വ്യൂ ആയിരുന്നു. കാരണം ചുറ്റും നല്ല പച്ചപ്പ്, നടുക്കൊരു ബിൽഡിങ്ങുകളും ഷോപ്പുകളായിട്ടുള്ള ഒരു ഇത്. അപ്പോൾ എനിക്കതൊരു പ്രത്യേകതരായിട്ടുള്ളൊരു വ്യൂ ആയിട്ട് തോന്നിയിരുന്നു. കാരണം ഫുൾ ചുറ്റും വേറെ മലകളും പച്ചപ്പെല്ലായിട്ടല്ലേ ഉള്ളത്. അപ്പം നടുക്കിങ്ങനെ ആകുമ്പോൾ ഒരു രസം തന്നെ ഉണ്ടായിരുന്നു കാണാനും. അപ്പം ഞാൻ പറയില്ലേ മഞ്ഞിങ്ങനെ തണുത്താണ് വരുന്നുണ്ട്. അപ്പം നല്ല മഞ്ഞുണ്ടായിരുന്നു ഞാൻ പോയ അന്ന്. അപ്പം മഞ്ഞ് കണ്ടോ? നിങ്ങൾക്കിങ്ങനെ കാണാൻ കഴിയുന്നുണ്ടാവും. മഞ്ഞ് ഇങ്ങനെ മൂടൽ മഞ്ഞായിട്ട് നിൽക്കുന്നുണ്ട്. പോകുന്ന വഴിക്ക് നല്ല നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എല്ലായിടത്തും നിർത്തിയിട്ട് നോക്കാൻ നിന്നിട്ടില്ല. ഒന്നാമത് ലേറ്റ് ആയിരുന്നു, 5 മണിക്ക് ആയിരുന്നു. നമുക്ക് തിരിച്ച് വേഗം വീട്ടിലേക്ക് എത്തണം. അപ്പോൾ കുറേ ആൾക്കാർ ഇതേപോലെ നല്ല വ്യൂ ഉള്ളിടത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്, അല്ലാണ്ട് തന്നെ വെറുതെ ഇരിക്കുന്നുണ്ട്. നമുക്കതിനൊന്നും ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഇങ്ങനെ പോകുന്നത്. മുകളിലോട്ടേക്ക് കയറുന്തോറും മഞ്ഞിങ്ങനെ കൂടി വരുന്നുണ്ട്. കാരണം നമ്മൾ ഇങ്ങനെ മുകളിലോട്ടേക്ക് പോകല്ലേ ചെയ്യുന്നത്. അപ്പം മഞ്ഞ് ഞങ്ങൾ അടുത്തേട്ടേക്ക് ഇങ്ങനെ വന്ന പോലെ തോന്നും. കണ്ടില്ലേ ഇപ്പം ഫുള്ളൊരു മൂടലായിട്ടുണ്ട് മഞ്ഞ്. നമ്മൾ ടോപ്പിലെത്തിയെന്ന് അതിൻ്റെ ഒരു സിഗ്നലാണ് ഇങ്ങനെ ഒരു മഞ്ഞ് ഇങ്ങനെ നമ്മളെ അടുത്തൊക്കെ ഇങ്ങനെ വന്ന പോലെ ഉള്ളത്. നമ്മളിങ്ങനെ മുകളിലോട്ടേക്ക് കയറി പോകുന്തോറും ഇനിയും നമ്മുടെ മുകളിലോട്ട് എത്തുന്തോറും നല്ലോണം മഞ്ഞ് കൂടി വരികയാണ് ചെയ്ത്. നിങ്ങൾക്കിനി ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം മഞ്ഞുണ്ട് ഇവിടെ എന്ന്. അതും ഇത് പകുതി ആയിട്ടുള്ളൂ, നമ്മുടെ ചുരത്തിന് പകുതി ആയിട്ടുള്ളൂ, ഇനിയും കയറാനുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് എത്തുന്നതോറും മഞ്ഞ ഇങ്ങനെ കൂടി വരും. നമ്മൾ താമരശ്ശേരി ചുരത്തിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല, അത്രക്കും മഞ്ഞുണ്ട്. മഞ്ഞായിട്ട് നമുക്ക് മുകളിൽ നിന്നുള്ള വ്യൂസ് ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അത്രക്കും മഞ്ഞെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള മഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ നിന്നുള്ള വ്യൂസ് എല്ലാം നമുക്ക് നഷ്ടമായി, ഒന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടില്ല. കുറേ വണ്ടികൾ ഇങ്ങനെ സൈഡാക്കിയിട്ട് പിന്നെ അങ്ങനെ ഫോട്ടോസും വീഡിയോസും എല്ലാം എല്ലാവരും എടുക്കുന്നുണ്ട്. എന്നാലും മുകളിൽ നിന്നുള്ള വ്യൂസ് ഒന്നും ഇല്ല. കാരണം നിങ്ങൾക്കിനെ കാണാൻ കഴിയുന്നുണ്ടാവും, ഒന്നും കാണാൻ കഴിയുന്നില്ലല്ലോ. നമുക്ക് റോഡ് തന്നെ അത്ര ക്ലിയർ അല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് ഏതെങ്കിലും വണ്ടി വരുന്നുണ്ടെങ്കിൽ ലൈറ്റിൽ നമുക്ക് മനസ്സിലാൻ കഴിയുന്നത് വണ്ടി വരുന്നുണ്ട്. പിന്നെ ഇതായിരുന്നു വയനാടിൻ്റെ ബോർഡർ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് വയനാട് എത്തി. അപ്പോൾ നമ്മൾ അവിടം വരെ എന്തായാലും പോയിട്ടുള്ളൂ, വയനാട്ടിലേക്ക് എന്തായാലും പോയിട്ടില്ല. നമ്മൾ താമരശ്ശേരി ചുരത്തിൻ്റെ എൻഡിങ്ങിലേക്ക് പോയതായിരുന്നു. അതായത് വയനാടിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റാണ് ഇത്. എൻഡിങ് എന്ന് പറഞ്ഞാൽ കോഴിക്കോട് നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അവിടെ. കോഴിക്കോട് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതാണ് എൻഡിങ് പോയിൻ്റ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയൊന്നും മൂടൽമഞ്ഞ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾക്ക് വ്യൂസൊക്കെ ഒരുപാട് നഷ്ടമായെങ്കിലും നമുക്ക് നല്ല മൂടൽമഞ്ഞ് കാണാൻ കഴിഞ്ഞു. അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, ഒന്നും കാണാൻ കഴിയുന്നില്ലല്ലോ, ഒരു വ്യൂ ഇല്ല, ഫുൾ അങ്ങനെ മഞ്ഞിൽ മൂടിക്കിടക്കുകയായിരുന്നു. അതെന്തായാലും നഷ്ടമായി. പക്ഷേ അതിൻ്റെയോടൊപ്പം തന്നെ നമ്മൾക്ക് ഈ ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം ഉണ്ടായിരുന്നു. ഈ ഒരു മൂടൽമഞ്ഞ് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു നമുക്ക്. ഇത്ര പ്രതീക്ഷിക്കാണ്ട് പോയതുകൊണ്ട് തന്നെ ഭയങ്കര സർപ്രൈസ് ആയിരുന്നു നമുക്കത്. അപ്പം എന്തായാലും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം ഒരു 6 മണിയോളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, 6-6:15 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പതുക്കെ ഇങ്ങനെ വിടയുന്നു, കാരണം നല്ല മഞ്ഞാന്ന്, നമുക്ക് പതുക്കെ പോകാൻ കഴിയും. കാരണം
റോഡൊന്നും കുറച്ച് കഴിഞ്ഞിട്ട് ചില സ്ഥലത്തൊന്നും ക്ലിയർ ആയിരുന്നില്ല. അപ്പോൾ നമ്മൾ പതുക്കെ ഇങ്ങനെ വിടയിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ടിൽ കുറച്ച് വണ്ടികളുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് നമ്മൾക്ക് ഇറങ്ങി വരാൻ കഴിഞ്ഞു. പിന്നെ താഴോട്ടേക്ക് വരുന്നതോറും മുഴൽമഞ്ഞ് ഇങ്ങനെ കുറഞ്ഞു വന്നു. പക്ഷേ ഏറ്റവും ടോപ്പിൽ ഭയങ്കര മൂടൽമഞ്ഞായിരുന്നു. നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടില്ല, അത്രക്കും മൂടൽമഞ്ഞായിരുന്നു. പിന്നെ താഴോട്ടേക്ക് വരുന്നതോറും മുഴൽമഞ്ഞ് കുറഞ്ഞു വന്നു. അതുപോലെ തന്നെ രാത്രി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ മെല്ലെ പതുക്കെ വിടുകയെന്ന് വീട്ടിലേക്ക്. എന്നാലും ഉണ്ട് നമുക്ക് ആ മലേൻ്റെ ഒരു പകുതി വരെയൊക്കെ മഞ്ഞിങ്ങനെ കാണാൻ. പക്ഷേ ഏറ്റവും ടോപ്പിലുള്ള മഞ്ഞ് അത് വേറെ തന്നെ ലെവലായിരുന്നു. അപ്പം നമ്മൾ താമരശ്ശേരി ചുരത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോയെന്ന്, അതായത് താഴോട്ടേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയെന്ന്. അപ്പം 6:30 6:30 കഴിഞ്ഞു. അപ്പം നേരെ ഇരുട്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു ക്ലാരിറ്റി കുറവുണ്ട് വീഡിയോസിന്, കാരണം ഇരുട്ടിയായില്ലേ. നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തിരിച്ച് വരുമ്പോൾ എന്ന് വെച്ചാൽ ഇരുടിയില്ല. അപ്പോൾ നമുക്ക് അവിടെ നിന്നിട്ടൊന്നും പിന്നെ വീഡിയോസ് എടുക്കാൻ ടൈമില്ല. അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റാർട്ടിങ് പോയിൻ്റ് എത്തി താമരശ്ശേരി ചുരത്തിൻ്റെ. അപ്പോൾ നമ്മളിവിടുന്ന് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ അത്ര മഞ്ഞ് തോന്നുന്നില്ല, പക്ഷേ ഏറ്റവും ടോപ്പിൽ ഭയങ്കരമായിട്ടുള്ള മഞ്ഞാണ്. അത് കാരണം മുകളിലോട്ടേക്ക് പോകുന്തോറും മഞ്ഞ് കൂടും, ആവണ്ടായിരിക്കാം. പക്ഷേ ടോപ്പിന് അത്ര അപേക്ഷിച്ച് നോക്കുമ്പോൾ താഴെ മഞ്ഞ് കുറവാണ്. അപ്പം നമ്മളിവിടുന്ന് യാത്ര പറയുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ശുഭരാത്രി, ഗുഡ് നൈറ്റ്.